All, welcome to my YouTube channel, The Untold Stories. ഇന്ന് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു ഐറ്റമാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ കിച്ചണിലൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വേറെ ഒന്നല്ല, ഒരു ബോറോസിൽ കണ്ടെയ്നറാണ്. അപ്പോൾ ഫെമോറ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് ഇത് വരുന്നത്. 2 കണ്ടെയ്നേഴ്സായിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നത് 345 റുപ്പീസാണ്. അപ്പോൾ രണ്ടിൻ്റെയും കപ്പാസിറ്റി വരുന്നത് 400 ml ആണ്. അപ്പം പല കപ്പാസിറ്റിയിലുള്ള കണ്ടെയ്നേഴ്സിൻ്റെ സെറ്റ് ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇത് BPA ഫ്രീ ആയിട്ടുള്ളൊരു കണ്ടെയ്നറാണ്. നമുക്ക് മൈക്രോവേവിലും അതേപോലെ ഫ്രീസറിലൊക്കെ വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഡിഷ് വാഷിലും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഓവൻ പ്രൂഫാണ്. അതുപോലെ മാക്സിമം 300 ഡിഗ്രി സെൽഷ്യസും മിനിമം 15 ഡിഗ്രി സെൽഷ്യസിലുമാണ് ഈ ഒരു കണ്ടെയ്നർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ എനിക്ക് ഇവർ പൊതിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കണ്ടെയ്നർ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയൊരു കപ്പാസിറ്റി മാത്രമുള്ള ഒരു കണ്ടെയ്നറാണ്. അപ്പോൾ അധികം അങ്ങനെ നമുക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കാനാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷനൊന്നുമില്ല. പിന്നെ ഇവിടെ എയർ പോകാനുള്ളൊരു ഓപ്ഷൻ കൂടി ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പം 4 സൈഡും ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്ലാസ്സാണ് വരുന്നത്. അപ്പം ഓവറോൾ ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു കണ്ടെയ്നർ തന്നെയാണ്. പക്ഷേ സൈസ് വളരെ ചെറുതാണ്, 400 ml ഉള്ളൂ. അപ്പോൾ അധികം നമുക്ക് ഐറ്റംസ് ഒന്നും ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് മൈക്രോവേവിൽ യൂസ് ചെയ്യാനാണെങ്കിലും ഈ ഒരു ക്വാണ്ടിറ്റി മാത്രമേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഇത്ര കുറച്ചും കൂടി വലുത് ചൂസ് ചെയ്യായിരുന്നു എന്ന് തോന്നി. പക്ഷേ അല്ലാതെ ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു ഐറ്റം തന്നെയാണ്. കാരണം നമുക്ക് ഫ്രീസറിലും അതുപോലെ മൈക്രോവേവിലും യൂസ് ചെയ്യാം. അത് കൂടാതെ നമുക്കിവിടെ എയർ പോകാനുള്ള ഹോളും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു കണ്ടെയ്നർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് സെക്ഷനിലൊക്കെ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ ബെല്ലൈക്കൻ ഇത് ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്തുമ്പം നിങ്ങൾക്ക് ഓരോ വീഡിയോസ് വരുമ്പം അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. അതുപോലെ എൻഡ് സ്ക്രീനിലും ഐ ബട്ടണിലും ഞാൻ കുറേ വീഡിയോസും അതുപോലെ പ്ലേലിസ്റ്റുകളൊക്കെ കൊടുക്കുന്നതായിരിക്കും. അതൊക്കെ വാച്ച് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. അതിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.